അടുത്ത സ്റ്റോറിയുടെ പേരാണ് ദ റോട്ടൻ പൊട്ടാറ്റോസ്. റോട്ടൻ എന്ന് പറഞ്ഞാൽ ചീഞ്ഞ പൊട്ടാറ്റോസ്, ഉരുളക്കിഴങ്ങ്. വൺസ് എ കിൻഡർ ഗാർഡൻ ടീച്ചർ. ഒരിക്കൽ ഒരു കിൻഡർ ഗാർഡൻ ടീച്ചർ, കിൻഡർ ഗാർഡൻ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്തിനാണ് കിൻഡർ ഗാർഡൻ എന്ന് പറയുക അല്ലേ. അവിടുത്തെ ഒരു ടീച്ചർ ഹാഡ് ഡിസൈഡഡ്, തീരുമാനിച്ചു, ടു ലെറ്റ് ഹെർ ക്ലാസ് പ്ലേ എ ഗെയിം. ടു ലെറ്റ് ഹെർ, അവളുടെ ക്ലാസ്സിനെ അനുവദിക്കാൻ, ടു പ്ലേ എ ഗെയിം, ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട്. ഷീ ടോൾഡ്, അവൾ പറഞ്ഞു, ഈച്ച് ചൈൽഡ്, ഓരോ കുട്ടിയോടും, ഇൻ ഹെർ ക്ലാസ്, അവളുടെ ക്ലാസ്സിലുള്ള, ടു ബ്രിങ് അലോങ്, കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, എ പ്ലാസ്റ്റിക് ബാഗ്, ഒരു പ്ലാസ്റ്റിക് ബാഗ് കണ്ടെയ്നിങ് ഫ്യൂ പൊട്ടാറ്റോസ്. അത് അടങ്ങിയിട്ടുള്ളത് എന്താണ്? ഫ്യൂ പൊട്ടാറ്റോസ്, കുറച്ച് ഉരുളക്കിഴങ്ങുകളാണ്. ഷീ ആസ്ക്ഡ് ചിൽഡ്രൻ, അവൾ കുട്ടികളോട് പറഞ്ഞു, ഈച്ച് പൊട്ടാറ്റോ, ഓരോ ഉരുളക്കിഴങ്ങും, വിൽ റെപ്രസെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രതിനിധീകരിക്കും, ദ പേഴ്സൺ, വ്യക്തിയെ, ദാറ്റ് ചൈൽഡ് ഹേറ്റ്സ്, ആ കുട്ടി വെറുക്കുന്ന ഒരു വ്യക്തിയെ പ്രതിനിധീകരിക്കും. സോ ദ നമ്പർ ഓഫ് പൊട്ടാറ്റോസ്, അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം, ടു ബി കെപ്റ്റ്, ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ വെച്ചിരിക്കണം, ഇൻ ദാറ്റ് പ്ലാസ്റ്റിക് ബാഗ്, ആ പ്ലാസ്റ്റിക് ബാഗിൽ, ഡിപ്പെൻസ്, അത് എന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, സോ ദ നമ്പർ ഓഫ് പേഴ്സൺ ദാറ്റ് ചൈൽഡ് ഹേറ്റ്സ്, ദ നമ്പർ ഓഫ് പേഴ്സൺ, എത്ര ആളുകളെയാണ് ഈ കുട്ടികൾ വെറുക്കുന്നത്, അത്ര ആളുകളുടെ എണ്ണത്തിനുള്ള പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും പ്ലാസ്റ്റിക് ബാഗിൽ വെക്കണം. സോ വെൻ ദ ഡിസൈഡഡ് ഡേ കെയിം, സോ വെൻ, അപ്പോൾ വെൻ, എപ്പോഴാണോ ദ ഡിസൈഡഡ് ഡേ കെയിം, തീരുമാനിച്ച ദിവസം വന്നത്, ഷീ ആസ്ക്ഡ് ചിൽഡ്രൻ, അവൾ കുട്ടികളോട് പറഞ്ഞു, ടു ബ്രിങ് ദോസ് പൊട്ടാറ്റോസ്, ആ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവരാൻ പറഞ്ഞു, വിച്ച് റെപ്രസെൻറ്റ്, അത് ഏതിനാണോ പ്രതിനിധീകരിക്കുന്നത്, ദ പേഴ്സൺസ്, വ്യക്തികൾ, ദ ഹേറ്റ്, അവൾ വെറുക്കുന്ന ഇത് വ്യക്തികളെയാണ് പ്രതിനിധീകരിക്കുന്നത്, ആ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവരാൻ പറഞ്ഞു. ടീച്ചർ നോട്ടീസ് ദാറ്റ്, ടീച്ചർ ശ്രദ്ധിച്ചു, സം ഹാഡ് 2 പൊട്ടാറ്റോസ്, ചിലരുടെ കയ്യിൽ 2 ഉരുളക്കിഴങ്ങുണ്ട്, ഇൻ ദാറ്റ് പ്ലാസ്റ്റിക് ബാഗ്, ആ പ്ലാസ്റ്റിക് ബാഗിൽ, ആൻഡ് സം, ചിലർക്ക് ഹാഡ് 3, ചിലർക്ക് 3 എണ്ണം ഉണ്ട്, ആൻഡ് സം ഹാഡ് 5, ചിലരുടെ കയ്യിൽ എന്തുണ്ട്, 5 പൊട്ടാറ്റോസ് ഉണ്ട്, 5 പൊട്ടാറ്റോസ്, ആൻഡ് ഇൻ ദാറ്റ് പ്ലാസ്റ്റിക് ബാഗ്, ആ പ്ലാസ്റ്റിക് ബാഗിന് അകത്ത്. നൗ, അപ്പോൾ ഷീ ടോൾഡ് ദം, അവൾ അവരോട് പറഞ്ഞു, ദാറ്റ്, അതായത് ദേ ഹാവ് ടു ക്യാരി, അവർക്ക് ഈ ബാഗ്, ദേ ഹാവ് ടു ക്യാരി, അവരിങ്ങനെ കൊണ്ട് നടക്കണം, ദാറ്റ് പ്ലാസ്റ്റിക് ബാഗ്, ആ പ്ലാസ്റ്റിക് ബാഗ്, വിത്ത് ദം, അവരുടെ കൂടെ, ഫോർ എ വീക്ക്, ഒരാഴ്ച അവരുടെ കൂടെ ഈ പ്ലാസ്റ്റിക് ബാഗ് കൊണ്ട് നടക്കണം. wherever they go, എവിടേക്കാണോ അവർ പോകുന്നത് അവിടെയൊക്കെ. ആഫ്റ്റർ 3-4 days passed, 3-4 ദിവസം കടന്നുപോയി, ചിൽഡ്രൻ സ്റ്റാർട്ടഡ് ടു കംപ്ലെയിൻ, കുട്ടികൾ പരാതി പറയാൻ തുടങ്ങി, ബിക്കോസ്, കാരണം, ഓഫ് ദ അൺപ്ലസൻറ്റ് സ്മെൽ, ഈ ദുർഗന്ധം, അൺപ്ലസൻറ്റ്, ഇഷ്ടമില്ലാത്ത സ്മെൽ, ഗന്ധം, that was coming from the rotten potato, that was coming, അത് എവിടെ നിന്നാണ് വരുന്നത്, ഫ്രം റോട്ടൻ പൊട്ടാറ്റോ, ചീഞ്ഞ ഉരുളക്കിഴങ്ങിൽ നിന്ന്. ബിസൈഡ്സ്, അതുകൂടാതെ, ദോസ് കിഡ്സ് ഹു ഹാഡ് 5 പൊട്ടാറ്റോസ്, മാത്രമല്ല ആ കുട്ടികളുണ്ടല്ലോ, ഹു ഹാഡ് 5 പൊട്ടാറ്റോസ്, 5 ഉരുളക്കിഴങ്ങുകളുണ്ട്, ഹാഡ് ടു ക്യാരി ഹെവിയർ ബാഗ്സ്, അവർക്ക് കൂടുതൽ കനമുള്ള ബാഗാണ് ചുമക്കേണ്ടി വന്നിരുന്നത്. ആഫ്റ്റർ 1 week, ഒരാഴ്ചയ്ക്ക് ശേഷം, ഓൾ ചിൽഡ്രൻ were relieved, എല്ലാ കുട്ടികളും വളരെ ആശ്വാസത്തിലായിരുന്നു, ബിക്കോസ്, കാരണം, ദ ഗെയിം വാസ് ഫൈനലി ഓവർ, ഓക്കെ, കളി അവസാനിച്ചിരിക്കുന്നു. നൗ അറ്റ് വീക്കെൻഡ്, ദ ടീച്ചർ ആസ്ക്ഡ് ചിൽഡ്രൻ, നൗ അറ്റ് വീക്കെൻഡ്, ആഴ്ചയുടെ അവസാനം, ദ ടീച്ചർ ആസ്ക്ഡ് ചിൽഡ്രൻ, കുട്ടികളോട് ചോദിച്ചു, ഹൗ ഡിഡ് യു ഫീൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് അനുഭവപ്പെട്ടത്, വൈൽ ക്യാരിയിങ് ദോസ് പൊട്ടാറ്റോസ്, ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചുമന്ന് നടന്നപ്പോൾ, വിത്ത് യു ഫോർ 1 week, നിങ്ങളുടെ കൂടെ ഫോർ 1 week, ഒരാഴ്ച. ചിൽഡ്രൻ സ്റ്റാർട്ടഡ് കംപ്ലൈനിങ്, കുട്ടികൾ പരാതി പറയാൻ തുടങ്ങി, എബൌട്ട് ദ ട്രബിൾ, ആ പ്രശ്നങ്ങളെ കുറിച്ചിട്ട്, ദേ ഹാഡ് ടു ഗോ, അവർക്ക് അനുഭവിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ അവർക്ക് പോവേണ്ടി വന്ന, ത്രോ, അത് ഏതിലൂടെയാണോ, ബിക്കോസ്, കാരണം, ഓഫ് ദോസ് റോട്ടൻ, ബിക്കോസ് ഓഫ് ദോസ് റോട്ടൻ പൊട്ടാറ്റോസ്, കാരണം ആ ചീഞ്ഞളിഞ്ഞ ഉരുളക്കിഴങ്ങുകൾ, ആൻഡ് ദ അൺപ്ലസൻറ്റ് സ്മെൽ, അവയുടെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള, സഹിക്കാൻ പറ്റാത്ത ഗന്ധവും, wherever they go, അവർ പോകുന്ന സ്ഥലത്തെല്ലാം. Now, after hearing all the complaints, at last teacher asked,
ഈ പരാതികളൊക്കെ കേട്ടതിന് ശേഷം ക്ലാസ് അവസാനം ടീച്ചർ ചോദിച്ചു, ഓൾ ചിൽഡ്രൻ ടു സിറ്റ്, എല്ലാ കുട്ടികളും ഇരിക്കാൻ പറഞ്ഞു, സൈലൻറ്റ്, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആൻഡ് ടോൾഡ് ദം, എന്നിട്ട് അവരോട് പറഞ്ഞു ദ ഹിഡൻ മീനിങ്, അതിൽ മറഞ്ഞു കിടക്കുന്ന അർത്ഥം, ബിഹൈൻഡ് ദ ഗെയിം, ഈ കളിയുടെ പുറകിൽ. ടീച്ചർ പറഞ്ഞു, ദിസ് എക്സാക്ട്ലി ദ സിറ്റുവേഷൻ, ഇതാണ് യഥാർത്ഥത്തിലുള്ള ഒരു അവസ്ഥ. വെൻ യു ക്യാരി, എപ്പോഴൊക്കെ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടോ, ഹേറ്റ്രഡ് എന്ന് പറഞ്ഞാൽ വെറുപ്പ്, ഫോർ സംബഡി, ആരോടെങ്കിലും, ഇൻസൈഡ് യുവർ ഹേർട്ട്, നിങ്ങളുടെ ഹൃദയത്തിന് അകത്ത്, ദിസ് സ്റ്റെഞ്ച് ഓഫ് ഹേറ്റ്രഡ്, ഈ ദുർഗന്ധം, ഈ വെറുപ്പിൻ്റെ ദുർഗന്ധം will contaminate, നശിപ്പിക്കും, the purity, പവിത്രത of your heart, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പവിത്രതയെ നശിപ്പിക്കും. And you will carry it, നിങ്ങൾ ഇതിങ്ങനെ കൊണ്ടു നടക്കും, വിത്ത് യു, നിങ്ങളുടെ കൂടെ, wherever you go, നിങ്ങൾ എവിടേക്ക് പോകുന്നു അവിടെയൊക്കെ. ടീച്ചർ വീണ്ടും തുടർന്ന് പറഞ്ഞു, now think for a second, നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കുക. ഇഫ് യു ക്യാൻ നോട്ട് ടോളറേറ്റ് ദ അൺപ്ലസൻറ്റ് സ്മെൽ ഓഫ് റോട്ടൻ പൊട്ടാറ്റോസ്, ഇഫ് യു കനോട്ട് ടോളറേറ്റ്, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ദ അൺപ്ലസൻറ്റ് സ്മെല്ല്, അത് ഇഷ്ടമില്ലാത്ത ഗന്ധം, ഓഫ് റോട്ടൻ പൊട്ടാറ്റോസ്, ചീഞ്ഞ ഉരുളക്കിഴങ്ങിൻ്റെ, ഫോർ ജസ്റ്റ് എ വീക്ക്, ഒരാഴ്ചക്ക്, ക്യാൻ യു ഇമാജിൻ, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ, വാട്ട് ഇറ്റ് വുഡ് ബി, ഇത് എന്തായിരിക്കും, ലൈക്ക് യു ലിവ്, നിങ്ങൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, വിത്ത് സ്റ്റെഞ്ച് ഓഫ് ഹേറ്റ്രഡ്, വെറുപ്പിൻ്റെ ദുർഗന്ധവുമായിട്ട്, ഇൻ യുവർ ഹേർട്ട് ഫോർ ലൈഫ് ടൈം, നിങ്ങളുടെ ഹൃദയത്തിൽ ജീവിതകാലം മുഴുവൻ. ഇതിന് നമുക്ക് മനസ്സിലാക്കേണ്ട മോഡൽ എന്താണെന്ന് വെച്ചാൽ, ഹേറ്റ്രഡ് ഓഫ് സം വൺ, ആരുടെയെങ്കിലുള്ള വെറുപ്പ്, വിൽ ബി എ ബർഡൻ, അത് ഒരു ഭാരമായിരിക്കും, ടു യുവർ ഹേർട്ട്, നിങ്ങളുടെ ഹൃദയത്തിന്, ടു ക്യാരി ഫോർ ലൈഫ് ടൈം, ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കുക എന്നുള്ളത്. നെഗറ്റിവിറ്റി, നമുക്ക് ആരോടെയുള്ള ഒരു ദേഷ്യം ഉണ്ടല്ലോ, നമുക്കൊരു വിപരീതമായിട്ടുള്ള ഒരു ചിന്ത, എബൌട്ട് സം വൺ, ആരെങ്കിലും കുറിച്ച്, വിൽ കീപ് പീസ് ഓഫ് യുവർ മൈൻഡ്, നിങ്ങളുടെ സമാധാനം, മനസ്സിൻ്റെ സമാധാനത്തിന് വെക്കും, away from you, നിങ്ങളിൽ നിന്ന് അകലത്തിൽ, therefore, അതുകൊണ്ട് forgiving others, മറ്റുള്ളവരോട് പുറത്തു കൊടുക്കുക എന്നുള്ളത് is the best attitude, ഇതാണ് ഏറ്റവും നല്ല മനോഭാവം, to live, ജീവിക്കാനുള്ള, of a peaceful, സമാധാനത്തോടു കൂടിയും, and happy life, സന്തോഷത്തോടു കൂടിയുമുള്ള ജീവിതത്തിന്. അതായത് നമ്മളിപ്പോൾ ആരോടെങ്കിലും വെറുപ്പ് മനസ്സിൽ കൊണ്ടു നടക്കുക എന്നുണ്ടെങ്കിൽ, അത് അയാൾക്കല്ല ഭാരം, അയാൾ ചിലപ്പോൾ ഇത് അറിയുന്ന പോലും ഉണ്ടാവില്ല, അത് നമ്മുടെ മനസ്സിനാണ് ഭാരം. നമ്മുടെ മനസ്സിന് ഭാരം ഉണ്ടാവുന്നത് മാത്രമല്ല, ഈ ഒരു വെറുപ്പ്, അതായത് ഈ ചീഞ്ഞ സ്മെല്ലുള്ള വെറുപ്പ് നമ്മുടെ മനസ്സിലിങ്ങനെ കൊണ്ടുകൊടുക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിനെ ബാധിക്കുമെന്നല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഭാരവും നമ്മുടെ ജീവിതത്തിന് മനസ്സിൻ്റെ പ്യൂരിറ്റി, അതിൻ്റെ പവിത്രതയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ വെറുപ്പ് നമ്മൾ ആരെക്കുറിച്ചും വെക്കാതിരിക്കാം. ആരോട് വെറുപ്പ് തോന്നിയാലും അത് അയാളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ടും, ഒരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ടാവും അയാൾ അത്തരത്തിൽ പെരുമാറുന്നത്, അയാൾ തന്നെ അയാളുടെ ജീവിതം കൊണ്ട് ബുദ്ധിമുട്ടി ചിലപ്പോൾ മുന്നോട്ട് പോകാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാളുടെ ഈ ജീവിതം നമ്മൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മളോടുള്ള മനോഭാവം കണ്ടിട്ട് നമ്മൾ അയാളുടെ വെറുപ്പ് കൊണ്ടിടുന്നാൽ, അയാളുടെ ആ ഒരു മാനസികമായ അവസ്ഥ, പ്രശ്നം നമ്മളിലേക്ക് കൂടി, അതായത് നമ്മൾ തന്നെ പ്രശ്നത്തിലാവും. വെറുതെ എന്തിനാണ് മറ്റുള്ളവരുടെ ഭാരം കൂടി നമ്മൾ താങ്ങുന്നത്? നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ മനസ്സിൻ്റെ പ്യൂരിറ്റി കാത്തു സൂക്ഷിക്കുക. ആരോടും ഒരു വെറുപ്പും മനസ്സിൽ കൊണ്ട് നടക്കാതിരിക്കുക.